ദില്ലിയിൽ നിന്നുള്ള ഒരു വാർത്തയിലേക്ക്. കെ പി സി സി പുനഃസംഘടനയിൽ ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിക്കാൻ ഉമ്മൻചാണ്ടി ദില്ലിയിൽ എത്തിയിട്ടുണ്ട്. സോണിയാഗാന്ധിയെ കണ്ട് ഇനിയുള്ള പുനഃസംഘടനാ നടപടികൾ നിർത്തിവെക്കാനായി ആവശ്യപ്പെടുമെന്നാണ് വിവരം. ബിണിരാജ് ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ബിണിരാജ്, എന്താണ് വിവരങ്ങൾ? രജനി, നമുക്കറിയാം കഴിഞ്ഞ കുറെ നാളുകളായുള്ള സംസ്ഥാന കോൺഗ്രസിലെ നീക്കങ്ങളിൽ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കടുത്ത അതൃപ്തിയിലാണ്. AI ഗ്രൂപ്പുകൾ ഇതിനോടകം തന്നെ അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും ഒടുവിലായി നടന്ന KPCC പുനഃസംഘടന, അതോടൊപ്പം തന്നെ DCC പുനഃസംഘടന, ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഗ്രൂപ്പുകൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ല എന്നുള്ള പരാതി ഇരു കൂട്ടർക്കുമുണ്ട്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ നടന്ന പാർട്ടി ആഭ്യന്തര യോഗങ്ങളിൽ പോലും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഇനിയുള്ള പുനഃസംഘടനാ നടപടികൾ നിർത്തിവെക്കണമെന്ന ആവശ്യവും മുൻപോട്ട് വെച്ചിരുന്നു. ഹൈക്കമാൻഡുമായി ഇക്കാര്യം ചർച്ച ചെയ്ത ശേഷം മാത്രമേ ഇനി നടപടികൾ ഉണ്ടാവുകയെന്ന് യോഗങ്ങളിൽ കെ സുധാകരൻ വ്യക്തമാക്കിയെങ്കിലും ഏകപക്ഷീയമായ നടപടികളിലൂടെ നേതൃത്വം മുൻപോട്ട് പോവുകയാണെന്നാണ് ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും ആക്ഷേപം. അതോടൊപ്പം തന്നെയാണ് പ്രധാനമായും ഇരു AI ഗ്രൂപ്പുകളിലെ ഇരു നേതാക്കളുടെയും ഗ്രൂപ്പ് മാനേജർമാരായ നേതാക്കൾക്കെതിരെ അടക്കമുള്ള നടപടികളിലുള്ള അമർഷം ഹൈക്കമാൻഡിനെ നേരിട്ട് അറിയിക്കുകയും കൂടി ഈ വരവിൻ്റെ പിന്നിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ KPCC സെക്രട്ടറിമാരുടെ നിയമനത്തിലേക്ക് ആ പാർട്ടി പോവുകയാണ്. ഈ നടപടികൾ നിർത്തിവെക്കണമെന്ന് ഉമ്മൻചാണ്ടി നേരത്തെ തന്നെ, അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇക്കാര്യം പാർട്ടി നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം പരിഗണിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ്. സെമി കേഡർ സംവിധാനം നടപ്പിലാക്കുന്നു എന്ന പ്രചാരണം പുറത്തേക്ക് നടത്തി പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാനാണ് കെ സുധാകരൻ ശ്രമിക്കുന്നതെന്ന ആക്ഷേപമാണ് ഉമ്മൻചാണ്ടിക്കും അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയ്ക്കും ഉള്ളത്. ഇപ്പോൾ ഉമ്മൻചാണ്ടി നാളെ സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തും. വൈകാതെ തന്നെ രമേശ് ചെന്നിത്തലയും ദില്ലിയിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള പുനഃസംഘടനാ നടപടികൾ നിർത്തിവെക്കണം എന്നാണ് നേതാക്കളുടെ ആവശ്യം. രജനി, ശരി ബിൻരാജ്.